കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് അല്പസമയം ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവവചനം അപ്രകാരം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുവാൻ ചെയ്താൽ എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവിടെ പാപം ക്ഷമിച്ച് അവിടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും എന്ന ദൈവവചന പ്രകാരം നമുക്ക് ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നാൽ പലപ്പോഴും നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിയാതിരിക്കുമ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 2 വർഷത്തോളമാകുന്നു കൊറോണ എന്ന മഹാമാരി നമ്മുടെ ദേശത്തെ കവർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മാറി അതിൻ്റെ പുറകെ മഹാമാരികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവവചനത്തിൽ പറയുന്നത് അത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ 2ാം വരവിൻ്റെ അടയാളമാണ്. അതിനുവേണ്ടി നാം കർത്താവ് യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ ഉള്ള മുന്നറിയിപ്പാണ് അത് തരുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ പിന്നിലെ ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദേശം വിടുവിക്കപ്പെടണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നറിയാതിരിക്കുമ്പോൾ നമുക്ക് അന്യഭാഷയിൽ തന്നെ പ്രാർത്ഥിക്കാം. യേശു ആഗ്രഹിക്കുന്നത് എല്ലാവരും രക്ഷിക്കപ്പെടണം, എല്ലാവരും സ്വർഗരാജ്യത്തിൽ പോകണം. അതിനു വേണ്ടിയാണ് കർത്താവ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതല്ലാതെ എന്തായാലും നമുക്ക് എന്നും ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല, ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. അത് കഴിയുമ്പോൾ നമുക്കൊരു ജീവിതമുണ്ട്. നമ്മുടെ പ്രാണൻ, നമ്മുടെ ആത്മാവ് സ്വർഗത്തിൽ പോകണം. അതിന് ഒരേ ഒരു വഴിയുള്ളതാണ് കർത്താവ് യേശു ക്രിസ്തു. ആ കർത്താവ് യേശു ക്രിസ്തുവിനെ എല്ലാവരും കണ്ടുമുട്ടണം. അവർ എല്ലാവരും കർത്താവിൻ്റെക്ക് മുഖം അന്വേഷിക്കുമ്പോൾ അത് വ്യാധിയിൽ നിന്ന് വിടുവിക്കും എന്നാണ് ദൈവവചന. അല്ലാതെ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഈ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. എല്ലാവരും തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. യേശു കാൽവരി ക്രൂശിൽ മരിച്ചത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ സകലരുടെയും പാപങ്ങളെ ചുമന്നുകൊണ്ടാണ് യേശു കാൽവരി ക്രൂശിൽ മരിച്ചത്. അതുകൊണ്ട് നാം എല്ലാവരും സ്വർഗത്തിൽ പോകണം എന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എല്ലാവരും യേശുവിനെ നോക്കി വിളിക്കണം. നമ്മെ തന്നെ താഴ്ത്തി നമ്മുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് യേശുവിൻ്റെക്ക് മുഖത്തേക്ക് നോക്കുമ്പോഴാണ് അവിടെ ഒരു വിടുതൽ കാണുവാൻ കഴിയുന്നത്. വിടുതൽ എന്ന് പറയുമ്പോൾ 2 രീതി കൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്ത് വിടുതൽ തന്ന് ഈ ലോകത്തിൽ നാം ജീവിക്കാം. അല്ല എങ്കിൽ ദൈവത്തിൻ്റെ സമയമായെങ്കിൽ കൊറോണയിൽ നിന്ന് വിടിച്ച് നമ്മുടെ നിത്യതയിൽ പോകാം. സ്വർഗത്തിൽ പോകുമ്പോൾ അവിടെ കൊറോണ ഇല്ലല്ലോ. എന്തായാലും വിടുതൽ നിശ്ചയമാണ്. ഒന്നീ വിടുതൽ പ്രാപിച്ച് ഈ ലോകത്തിൽ ജീവിക്കാം, അല്ലെങ്കിൽ നാം വിടുതൽ പ്രാപിച്ച് സ്വർഗത്തിൽ കർത്താവിനോട് കൂടെ ആയിരിക്കും. അതിന് നാം ചെയ്യേണ്ടത് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് വീക്ഷിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവ് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി നിലവിളിക്കുക. അപ്രകാരം എല്ലാവരും ആ സത്യം അറിയുന്നതിന് വേണ്ടി ഇന്ന് ക്രിസ്മസ് ദിനമാണ്. നമുക്കെല്ലാവർക്കും അതിനായി പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. യെസ് ലോർഡ്, സ്തോത്രം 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 സ്തോത്രം. കർത്താവ്, എൻ്റെ ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കായി നന്ദി, നടത്തിയ വിധങ്ങൾക്കായി നന്ദി. കർത്താവ്, ഞങ്ങൾ കർത്താവ് യേശുവിനെ കണ്ടുമുട്ടുവാൻ, ആ സ്നേഹം അനുഭവിക്കുവാൻ തൊക്കണം ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നാൽ ആ ഭാഗ്യം ലഭിക്കാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കേരളത്തെ, ഇന്ത്യയിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഉണർൻ്റെ വാതിൽക്കലായിരിക്കുമ്പോൾ ദൈവപ്രവർത്തന വെളിപ്പെടുത്താൻ ഞങ്ങളുടെ അത്യന്ത ശക്തി പകരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാദ അധിരാജകം തിരാതിരകതലൗഡാരഗന്ധിം ജലാതിരകതലൗഷരകതരേജകലം ധാരം ദേരാജാരകതം തലഗൗഡ അത്തിം ധാരം ദേരേ ജാലകതം തലഗന്ധിരതികതല ഗൗഡലവർഷം ധാരേ ജാരത്താരകതം ദേരകതല ഗൗഡാരാധാരകതം ധാരം അത്തിഞ്ചലഗന്ധരകം ധാരം ധീരവരേദം ധാരചാരകതം തലഗന്ധാരിക്കേലാദാഹുഷാരാധാരേതേരെ ധീകം ധേരം ധാരേ ജാലകതം തലഗന്ധാരിക്കേലാദാഹുഷാരാധാരിക്കേല ഔഷബ്ധാരം ധീരം ധേരം ധാരേ ജാലകതം തലഗന്ധരതികതല ഗൗഡലകത്തിരതിക്കര ധാരചാരകതം ധേര ഔഷാരാധാരിക്കാലാദാ ഗൗഡലഗന്ധാരേതേരെ ധീരത്താരം ധീരം ധേരം ജാലവരത്തോരിക്കേല ഔഷലഗന്ധരതികതം ധാരം ധീരവരന്തം ജാലവരേദം ധീരവരത്തം ധാരച്ച ഔഷാരാധാരിക്കേലാദ ഗൗഡാരാധാരേതേരെ ധീകം ധേരം ധീരം ധേരം ജാലവരത്തോരിക്കേല ഔഡലവക്ഷോരിക്കേലാദ ഗൗഡലഗന്ധം ധീരം ധേ ഔഡലകത്തോരിക്കേലാദ ഗൗഷാരാധാരം ധേരേതേരിക്കത്തീരാധീരച്ചാരേ അന്തം ജലഗന്ധരകം ധാരം ധീരം ധാരം ധാരം ധേരം ധേരച്ചാരകതപ്തല ഗൗഡം ജലവക്ഷാരം ഔഡലകത്തേരിക്കേലാദ ഗൗഷത്താരാധിക്കം ധേരം ധീരം ധേരം ധീരച്ചാലകതം തലഗന്ധം ധീരം ധാരം ഔഡലവരബല ബൗഡാരാ ധീകാരാധരേതേരെ അന്താരത്താരിക്കേലാദ ഗൗഷം ധാരേ ജാരേ ജാല ഗൗഡം ധാരം ധേരം ധേരം ധീരച്ചാരേ ദാ ഔഡാരം ധേരം ധേരം ഔഷാരാധിക്കേലാദ ഔഡാരാധിക്കം ധേരം ധീരത്താരേ ഗത്താര ഔഡാരാധാരം ധാരേ ധേരിക്കാരാധ ഗൗഷത്താരികത്തേരാ ധീരാധ ഔഷാരാധാരിക്കേലാ ധീരം ധേരം ധാരേ ജാല ഗൗഡം ധാരം ധേരച്ചാരം ഹത്തുവരത്താരിക്കേലാദ ഗന്ധിച്ചാരേ ധീര ജാലക നന്ദലഗന്ധോരിക്കേലാദ ഗൗഡലവാരം ധീരം ധേരം ജാലവര
ധീരവരത്തം ധിക്കത്തേര ധീരാജ ഔഷലകത്തം ധീരവരാജം ഗൗഡാരത്തരിക്കാരാധ ഗൗഡന്താരം ധീരാജാല വന്ദിച്ചാരം ധേരം ധേരം ധീരച്ചാരെ ഔഡാരാധ ഹന്താരാധ ഗൗഡാരാധ രിക്കത്തേരെ ധീകത്തീരം ധേരം ധേരം ഔഡരാ ജഗത്തിരി ജഗല നിഗന്ധര ധിരഗതല ഔഡല ഭരബല ഭൗഷാ രിഗതേ അത്തം ജാരം ധീരവരന്തം ജലവര ബൗട്ടല വന്തര ജിഗതല ഹൗഷാരിഗതല ജാരം ചേര യേശുപിച്ച ഞങ്ങളോട് മനസ്സിലെ ഞങ്ങളുടെ ദേശത്തോട് മനസ്സിലെ രാജ്യത്തോട് മനസ്സിലണമേ ലോറബല ബലവ ശംദരാധരഗതല ഔഡാരഗന്ധരാധരേതല ഔഡരഗതലം ധിരാധ ഗൗഡധാര ധീരധാരം അത്തിഞ്ചാരം ധീരതാരികലത രാജേ രിഗതാരജല ജിഗതാരിഗതേ ഔഷല ഗന്ധവരിഗതല ഗൗഡബല ബല ബല ഗൗഡബാല ഗന്ധരാധ ഗൗഡബാര ഗന്ധര ജിഗതീര ധീഗതല ഗൗഡതാര ധിഗംധര ധീരബല ബൗട്ടല ഗത്തം ജലദ രിഗതം ധരഗത രിഗതല ഗൗഡല വരബല ബൗഷാരാധ രിഗതേ ലിഗതം ജലവര ബൗട്ടാരേതേ അത്തര ധിഗതം ധാരം ധീരഗതേ ലഗതം ദല ഗൗഡല വരബല ബൗഷാരേതേ രാജ അത്തം ധാരം ധേരേ ജാലക ദം ദല ഗൗഡല ഗന്ധവരഗതം ജാലവരന്തം ക്ഷാരാധാരിഗതേരഗതല ജാരഗതം ദല ഗന്ധര ധിഗതല ഗൗഡല ഭരബല ബൗഡാരേതാ ഔഷാരേ ധീകം തേരം ജാരേ ജാലഗതം ദല ഗന്ധര ധിഗതല ജിരബല ബല ബൗഡാരം ധാരം ധേര താരത്താരിക്കേലാദ ഗൗഡാരാധാരിക്കേലാദ ഔഷലഗന്ധം ധീരവരത്തം ജാരത്താരാവത്താരെ ഔഡാരന്താരിക്കേലാദ ഔഷം ധാരേ ജാരേദ ഔഡാരത്തോരിക്കേലാദ ഔഷം ധാരേദ ഔഡാരാധിക്കേലാദ ഔഷം ധാരേ ധാരേദ ഔഷാരാധാരിക്കേലാദ ഗന്ധാരം ധാരേ ധേരേ ധീരചാരേ ധാരധാര ഗൗഡം ധാരേ ധാരേദ ഔഷാരാധാരങ്കാരാധ ഗൗഡം ധാരേ ധാരച്ച ഔഡലഗന്ധാരിക്കേലാദല ഔഷലഗത്തം ധീരം ധീരം ധാരേ ധാരഗതം ധാരത്താരിക്കേലാദേരേ ഔഷാരാധികേരാധ ഔഡാരാധികേലാദ ഔഷാരാധികം ധേരം ധാരം ധേരം ധാരേദ ഔഷാരാധാരിക്കേലാദ ഗന്ധാരം ധാരേ കേലാദ ഷാരേ ധാരം ധേരേ ധാല ഗൗഡാരം ധേരേ ധേരേ ഔഷാരത്താരിക്കേലാദ ഗന്ധരഗത്തം ധീരവരേദം ധാരച്ചാരി കേല ഔഡല ബരബല ബൗഡാര ധീരവരന്തം ജലബന്ധാരം ധീരകരത്തല ഗൗഡലഗത്താരിക്കേലാദ കൗശലഗന്ധം ധീരവരേദം അതിരാധികം ധര കർത്താവെ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ അതിന് വിടുതലുണ്ടെന്ന് പറഞ്ഞ കർത്താവ് അതിൽ ഒരുമിച്ച് കടന്നു വരുന്ന ഞങ്ങളെ പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തെ പോലെ ഭൂമിയിലാകട്ടെ കർത്താവെ. ജിബല രിഗതല ഗന്ധിരി ജാലകം ഞങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ഞങ്ങളുടെ ദേശത്തെക്കുറിച്ച് ഞങ്ങളുടെ രാജ്യത്തെക്കുറിച്ചുള്ള ദൈവഗീതം അങ്ങ് നിറവേറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. നിങ്ങളുടെ വിചാരങ്ങൾ എൻ്റെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളല്ലെന്ന് പറഞ്ഞ കർത്താവ് അങ്ങയുടെ ഗീതം നിറവേറട്ടെ. ജീരപരബല വശംധരാധര ഗൗഡാരഗന്ധരേതരേതം അത്തരത്തരിക്കരാധ ഗൗഡധാര ധീരധാല ഗന്ധരത്ത രീകലപ്തിരാധലത്തരികതല ഔഡ ഗൗഡരാധ ഗന്ധരാധ ഔഡരാധികത്തിരി ജിഗല രിഗന്ധരാധ രഗതല ഔഡാരവാര ബൗഡപക്ഷ രേഖധാര അദ്ധിരാ ദിഗന്ധരാ ദിരഗതല ഔഡല ഗദരേ ജിഗല രിഗത രജല ജരാധം ധാരം ധീരവരത്തം ജലവര ബൗഡ അത്താരാധ രിഗതേരാധ ഗന്ധരജാരം ധീരവരത്തം ജാലവരേദം അദ്ധിരി ജിഗതല ഗൗഡാര കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണം. അത്യന്തമായ ശക്തി പകരണമേ. ലോറബലബലവ ശംദരാധരഗതല ഉടീരകത്തരാധരഗതല ഉടാരഗന്ധരേതരേദം ഔഷരാധ ഗന്ധരേതര കർത്താവിൻ്റെ ഉണർവിൻ്റെ കാറ്റ് വീശണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മകത്ത് ഈ ആലയത്തെ മഹത്വപൂർണ്ണമാക്കുമെന്ന് പറഞ്ഞ കർത്താവ് ദൈവമഹത്വത്താ നിറയ്ക്കണം. ദൈവമഹത്വത്താ ഞങ്ങളെ നിറയ്ക്കണം. ഞങ്ങളുടെ ദേശം പട്ടണം ദൈവമഹത്വത്താ നിറയണം. മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. നാഥാ നന്ദി നന്ദി. രിഗല ജലാജല ഗന്ധര ജിഗതല ഗൗഡ രാജ ഔഷം ദലഗത രിഗതല ജിരഗതല ഔഡ രിഗതേ രിഗതം ജലവര ബൗട്ടല വഷം അദ്ധര ജിഗതല ഗൗഡഭാര ഗന്ധരാധ രീതരത്തരേതല ഔഡ രേഖധാര ധാരധാര ഔഷരാധികം തിരി ജിഗല ഗൗഡല ഗന്ധര ജീരക ദേലഗതം താരേകേലാദ ക്ഷാരേ ധാര അത്താരാധ ഗൗഡാരാധ ഹംതാരാധ രേതേരേ ധീരത്താര ധീരം ധേരം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറങ്ങട്ടെ. അഗ്നി ഇറങ്ങട്ടെ. വേണ്ടാത്തതല്ല എരിഞ്ഞു മാറിയിട്ട് ജിഗതല ഗദര കരൗഡാര ബലവരവശം ധീരവരത്തം ധീരവരേദം ഔഡലവാരം ധീരം ധേരം തിന്മേതെല്ലാം എരിഞ്ഞു മാറി നന്മയായത് കർത്താവെ തീയിൽ ഉദിക്കഴിച്ച പൊനുപോലെ ചൊവ്വിക്കുവാൻ പരിശുദ്ധാത്മാവ് അഗ്നിയായി ഇറങ്ങട്ടെ. നാദ രിഗത രിഗതം ധാരം ധീരം ധേരം ഔഡല വരബല ഭൗഷ രിഗതൽ എല്ലാവരുടെ മേഖലകളുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങട്ടെ. അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ജീസസ് ഗ്ലോ റബ രിഗ രിഗേ ധര ധരാധ ലൗഡ രിഗതലം ധിരാധ രേധ രേദം
നാളുകൾ നിറവേറട്ടെ. കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. നാദ അത്താരാധ ഗൗഡലകത്തം ധീരം തേരം ജാലകരത്ത രിഗതല ഗൗഡം ധീരവരേദം ഔഷലകത്ത റിക്കം തേര. ദൈവം മഹത്വം ചുമക്കുന്ന കർത്താവ് കഴുതകളാക്കി ഞങ്ങൾ ഓരോരുത്തരും തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജിബരബല ബൗഷാരപ്താരക ദംദല ഗൗഡ മഹത്വപൂർണ്ണമാക്കും. ഈ ആലയത്തെ ഞങ്ങളുടെ ശരീരമാകുന്ന ആലയത്തെ പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവ് ജീവന് വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുന്ന യാഗത്തിന്മേൽ തീരങ്ങട്ട് ദൈവം മഹത്വത്താ നിറയ്ക്കണമേ. ലോറി ബലവരവ ശംതരാതിരകതല ഔഡലകതരെ ജിഗലാരാജ ഔഡം താരം ധേരം. ദേശം വിടുവിക്കപ്പെടുവാൻ കർത്താവ് ദേശത്ത് ഉണർവിനായി ഞങ്ങളെ ഉണർത്തണമേ. കർത്താവ് വ്യക്തിപരമായി കർത്താവെ ഉണർവഹിക്കണമേ. ഞങ്ങളെ ഉണരട്ടെ. ഞങ്ങളെ കുടുംബം ഉണരുവാൻ, ഞങ്ങളുടെ ദേശം ഞങ്ങളുടെ സഭ ഉണരുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ആവശ്യം. കണ്ട നിറവ് തിരുവലവരവ ശംതലവ ഉടല കത്തിരതിക്കൻ ധീരം താരം വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് തിരുവഴുത്ത് പറയുന്നത് പോലെ ജീവജലനദികൾ ഒഴുകട്ടെ. അനേകായിരങ്ങളെ ജീവിപ്പിക്കുന്ന, ആത്മീയമായി മരിച്ചു കിടക്കുന്നവരെ ജീവിപ്പിക്കുന്ന ജീവജലനദികൾ ഒഴുകട്ടെ. അധികാരകാതരേ ജലം തരാധികത്തരേ ഔഷലാദലാദരേതരന്തരന്തരേതരേ ഔഷലാദ ഹന്തരാദ ലേഖരത്തിരീതല ഔഷലാദ രംധരാദ ഗൗഡലക്തരേതരേ അന്തധാരം ധേരം ജീകാരാധ ഗൗഡാര അത്തരഗന്ധ റിക്കേലാദ ഗൗഡലവരവ ശംദലവ അത്തരഗന്ധര ഗന്ധരതികതല ഗൗഡലവരവ ഷാരേത ഔഡത്താരം ധീരം തേരം ധാരേ ജാലക തപ്തല ഗന്ധം ധീരച്ചാരേ ഔഷലഗത്തം ധീരവരത്വം ദലവരവൗഡാരികതലജാരേ അന്തന്താരക ദംദലഗന്ധര ദിഗതല ഗൗഡാരേ ഭാരാതം ധാരം ധേരം ഔഡിലവരബല ഭൗഷാരാധല ഗന്ധര ദിഗതല ജാരഗതം ദേ അതിരാധികം തിരി ദിലഗത രഗതല ഗൗഡാരഗന്ധര ദരൗഡാര. ശബ്ദം കേൾക്കുന്ന എല്ലാവരും രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തിയോടെ വെളിപ്പെടുത്തണം. ഞങ്ങളുടെ ശബ്ദമായി ജീസസ് ഗ്ലോ റബല വരവ ശബ്ദല ബൗഡല വക്ഷം തീര അന്താരാധാരിക്കേലാദ ശിരസ് മുതൽ പാദം വരെ ദൈവശക്തി വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ തീരങ്ങട്ട് കർത്താവേ ഗ്ലോറി ജീസസ് ആമേനാമേ. തീരരാധലാദലേദലംധരാധരാധലെ ഔഷരപ്തിരാധലം തരഗതലൗഡരഗതലം തിരേദലൗഷരാധരേദ അന്തരാധിരഗതലൗഡരഗതരേ ജിഗലാരിഗതാരിഗതാരം ധേരം അദ്ദരദിഗതല ജിരബലബല ബൗഡാരഗതീരഗജാലഗതം ദലഗന്ധേരഗതാരിഗതേരാജ അത്തിം ദലഗന്ധരകം ധാരക ജീരക ദന്തലക ഉടിലെ വക്ഷപരകതല ദലതരകതല ഗൗഡലകതല ജിഗലാരികതല ഗന്ധരജഗതല ഗതല ഗതര ജിഗതല ബൗഡാരവാര ബൗഡവക്ഷരേതരേത ജീകരാധരാതലം തെരേതല തെരകതല തെരകതല ഉടരകതലങ്ങളുടെ നിറവ് തീരവാര ക്രിസ്തുവിന്റെ നിറവിനാജങ്ങളെ നിറയ്ക്കുന്നാഥ തീരാധാല ഗൗഡാരാധ റിക്കേലാധ ഗൗഷാരാധ ഋംധാരാധ റികേലാധ ഔഷബ്താരം ധീരം ധേരം ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ജനത്തിന് കൊടുക്കുവാൻ ഔണർവിൻ്റെ കർത്താവെ നീർച്ചാലുകളാക്കി ഞങ്ങളെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗ്ലോറി ബലബല ഭൗഷാര ഗന്ധരേത. ഒരാത്മാവിൻ്റെ വില സർവ്വലോകത്തെക്കാൾ വിലയേറിയതാണ് കർത്താവെ. ഒരാത്മഭഗവാൻ ദൈവം അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാത്മാവിൻ്റെ വില സർവ്വലോകത്തെക്കാൾ വിലയേറിയതാണ് കർത്താവ്. ഒരാത്മാവ് പോലും നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കരുത് കർത്താവെ. എന്നെ രക്ഷിച്ച ദൈവമേ അവരെ രക്ഷിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ സ്നേഹം അവരെ അനുഭവിച്ചറിവാൻ ദൈവം കൃപ ചെയ്യണം. പപ്പാ, ഒരു വ്യക്തി പോലും നശിച്ചു പോകരുത് കർത്താവ്. ഒരാത്മാവ് പോലെ നഷ്ടമാകരുത്. എൻ്റെ കർത്താവ് കാൽവരിക്കുറിച്ച് ഭരിച്ചത് കർത്താവെ അവരെ സ്വർഗത്ത് കൊണ്ടുപോകാൻ അവിടെ നിത്യത്തിന് കർത്താവെ നിത്യജീവന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കണമേ കർത്താവ്. അവരോട് സംസാരിക്കണമേ. പരിശുദ്ധാത്മ വിടപെടമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീരാഭാര ഗൗഡാഭാര ഗന്ധേരേതേ. എന്നെ രക്ഷിച്ചതേ അവരെ രക്ഷിക്കണ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു പോകാൻ ഇടയാക്കരുത്. ദൈവവചനം ഒരു പ്രാവശ്യമെങ്കിലും കേട്ടിട്ടുള്ള ഒരു വ്യക്തി പോലും നശിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ പാരമ്പര്യത്തിന്റെ കെട്ടുകളെ പൊട്ടിമാറട്ടെ. എല്ലാ പൈശാചിക കോട്ടകളെ തകരട്ടെ കർത്താവെ. എല്ലാ അഭിഷേക നുഖങ്ങളെ തകർക്കുന്ന വചനപ്രകാരം കർത്താവെ സാത്താൻ അവിടെ മേൽ വെച്ചിരിക്കുന്ന സകല നുഖങ്ങളെയും സ്വർഗത്തിന് ഭൂമിക്കും നാഥനായ നസ്രാനി യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ അസമാധാനത്തിന്റെ ആത്മാവ് കർത്താവ് നുഖങ്ങളെ തകർന്നു മാറട്ടെ. ദൈവിക സമാധാനം, ദൈവിക ആശ്വാസം, ദൈവിക സ്വസ്ഥത കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പാരമ്പര്യത്തിന്റെ കെട്ടുകളെ പൊട്ടിമാറട്ടെ. ആത്മീയ കണ്ണുകളെ കുരുടാക്കിയിരിക്കുന്ന അന്ധകാര ശക്തി യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ, യേശുവിൻ്റെ സ്നേഹം രുചിച്ചറിയുവാൻ കഴിയാതെ കർത്താവിടെ കണ്ണുകളെ കുരുടാക്കിയിരിക്കുന്ന അന്ധകാര ശക്തി യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. എല്ലാ ദേശാധിപതിയുടെ ശക്തികളെ തകർന്നു മാറട്ടെ. ജീരവരവരവ ശംധരാധര യേശുവിൻ്റെ നാമത്തിൽ വിട്ടുതരാൻ കൽപ്പിക്കുന്നു. ദേശാധിപതിയെ
ആത്മാക്കളെ വിട്ടു തരുവാൻ കൽപ്പിക്കുന്നു. വടക്ക് തെക്ക് കിഴക്ക് പടിഞ്ഞാറ് എന്ന ആത്മാക്കൾ കടന്നു വരട്ടെ. ദേശാധിപതിയെ നിന്റെ കർത്താവിൻ്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട മക്കളാണ്. നിനക്ക് അവന്മേൽ അധികാരമില്ല, അവകാശമില്ല. യേശുവിൻ്റെ നാമത്തിൽ വിട്ടു തരുവാൻ കൽപ്പിക്കുന്നു. ജനത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ ആത്മാക്കളെ വിട്ടു തരിക, ആത്മാക്കളെ വിട്ടു തരിക. ജീസസ് ഗ്ലോ റബലബലബ. ദേശാധിപതി സമയം കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ സമയം, കർത്താവിൻ്റെ സമയം, കർത്താവിൻ്റെ സമയം, കർത്താവിൻ്റെ ഉണർവിൻ്റെ സമയം. ജീസസ് സാത്താനെ നിന്റെ സമയം കഴിഞ്ഞുപോയി, ദേശാധിപതിയുടെ സമയം കഴിഞ്ഞുപോയി. കർത്താവെ എഴുന്നേറ്റതുപോലെ ജീവനബലഭ ശംദരധാര് ബാലിൻ്റെ പ്രവാചകന്മാരുടെ സമയം കഴിഞ്ഞപ്പോൾ ഏലിയാവ് എഴുന്നേറ്റതുപോലെ ഈ നാളുകളിൽ ഏലിയാവിൻ്റെ അഭിഷേകത്തോട് അധികാരത്തോട് ദൈവദാസി ദാസന്മാരെ കർത്താവെ എഴുന്നേൽപ്പിക്കുന്ന കൃപയ്ക്കായി നന്ദി നാഥ, നന്ദി നാഥ. രാധാരാധ ഗൗഡാരാധ അത്താരാധ പുത്രൻ സ്വാതന്ത്ര്യം വരുത്തിയാൽ സാക്ഷാൽ സ്വതന്ത്ര വചനപ്രകാരം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിതങ്ങളെ സ്വതന്ത്രമാക്കി പ്രാർത്ഥിക്കുന്നു. ശരീരത്തെ ബന്ധിച്ച് രോഗമിട്ട് പോരാടുന്ന ശത്രുവിൻ്റെ പോരുകളെ യേശുവിൻ്റെ നാമത്തിൽ സാഹസത്തിന്മേൽ ജയമെടുക്കുകയാണ്. ശരീരത്തെ സ്വതന്ത്രമാക്കി പ്രാർത്ഥിക്കുന്നു. മനസ്സ് കർത്താവെ കെട്ടിയിരിക്കുന്ന കെട്ടുകളെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ശിംശോനെ ബന്ധിച്ചിരുന്ന കെട്ട് കർത്താവെ തീയിൽ ബന്ധ ചണനൂൽ പോലെ ചാരമായതുപോലെ കർത്താവെ ശരീരത്തിനെ മനസ്സിനെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ തീയാൽ എരിഞ്ഞ ചാരമായിട്ട് ദൈവിക സ്വാതന്ത്ര്യം റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാ രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. എല്ലാ അസമാധാന കർത്താവ് കുടുംബകലത്തിന് ആത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ വീട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. ലോറി ബലഭ ശംദരാതിര കർത്താവ് സ്വർഗത്തിൻ്റെ ഈ ലോകത്തിന് തരുവാൻ കഴിയാത്ത, ലോകത്തിന് എടുക്കുവാൻ കഴിയാത്ത ദൈവിക സമാധാനവും സന്തോഷവും വ്യക്തികളിൽ, കുടുംബങ്ങളെ, ദേശത്ത് റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് എല്ലാ മഹാമാരികളിൽ നിന്നും വിട്ടുവെക്കണമേ. കർത്താവ് ഞങ്ങൾ ആശ്രയിക്കുന്നവർക്ക് ദൈവിക സംരക്ഷണം ഉണ്ടല്ലോ. കർത്താവ് ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് അങ്ങ് ഈ ലോകത്ത് വെച്ചിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ആ സമയം വരെയും പൂർണ്ണ ആരോഗ്യത്തോട് ബലത്തോട് ദൈവമേ എല്ലാവരും അങ്ങ് സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ ജീസസ് കർത്താവിൻ്റെ സമയം വരെയും പൂർണ്ണ ആരോഗ്യം പൂർണ്ണ ബലത്തോട് കർത്താവിൻ്റെ സംരക്ഷണയ്ക്കുള്ളിൽ തന്നെ കർത്താവ് ചുറ്റും പരിചയായിരിക്കുക. സ്തോത്രം. കർത്താവ് ദൈവമക്കൾക്ക് ചുറ്റും എൻ്റെ യേശു പരിചയമാണ്. രോഗാത്മാവിന് കർത്താവ് യേശു എന്ന പരിചയം തകർക്കുവാൻ ഒരു രോഗാത്മാവിന് ഒരു തീയമ്പിനോ കഴിയില്ല. യേശുവിൻ്റെ നാമത്തിൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ജീസസ് ഗ്ലോ റബ രിഗതല ഗന്ധര ജാരെ ഔഷാരാധല ഗന്ധര ജിഗതല ജിരബല ബൗഢം താരം ജേരം ഔഷല കത്തിര ജിഗതല കൗഡ രിഗതേ രിഗതം ജാര. എല്ലാ പ്രിമച്ചുർ ഡെത്തുകളെ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിമച്ചുർ ഡെത്തുകളെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവദാസന്മാരെ ദൈവമക്കളെ എല്ലാം ഓർക്കുന്ന കർത്താവേ ദൈവവചനം കേട്ട ഒരു പ്രാവശ്യം ദൈവവചനം കേട്ട വ്യക്തികളെ കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിക്കുന്ന കർത്താവെ. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ രക്ഷിക്കണമേ. കർത്താവെ സപ്പിച്ച എന്നെ രക്ഷിച്ചതമേ, രക്ഷിക്കണമേ. എൻ്റെ ഫ്രണ്ട്സിനെ അങ്ങ് രക്ഷിക്കണമേ. എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും രക്ഷിക്കണമേ. കൂടെ ജോലി ചെയ്യുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ പേഷ്യൻസിനോർത്തെല്ലാം പ്രാർത്ഥിക്കുന്ന അയൽവാസികളെ, ബന്ധുപുത്രാദികളെ, ചാർച്ചക്കാർ എല്ലാവരും അങ്ങയുടെ കരങ്ങളിൽ തരുന്ന പിതാവേ, അങ്ങ് ആകർഷിച്ചിട്ടല്ലാതെ ആരും പുത്രൻ്റെ അടുത്ത് കടന്നു വരില്ല. പിതാവേ അങ്ങ് ആകർഷിക്കണമേ, അങ്ങ് ആകർഷിച്ച് കൊണ്ടുവരുന്ന കർത്താവേ സപ്പച്ച ഏത് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കർത്താവേ എൻ്റെ ദൈവം തൊട്ടാൽ കർത്താവെ ആര് രൂപാന്തരപ്പെടുമല്ല. കർത്താവിൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന സത്യ വെളിച്ചം അവിടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലട്ടെ. കർത്താവ് സൗനെ പൗലോസാക്കി തീർത്ത കർത്താവ്, യാക്കോബിനെ ഇസ്രായേലാക്കി തീർത്ത ദൈവമേ, ഞങ്ങളുടെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. ദേശത്ത് ഉണർവിന് കാരണമാക്കണമേ. കർത്താവെ കൊറോണ വന്ന കർത്താവ് ഈ പാൻഡമിക് വന്നത് കർത്താവിന് ദൈവമേ ദേശത്തിന് ഉണർവിന് കാരണമായി തീരുവാൻ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ മുന്നറിയിപ്പാണെന്ന് മനസ്സിലാക്കി കർത്താവ് അനേക ആയിരങ്ങൾ അങ്ങനെ വരവിനായി ഒരുക്കണം. വലിയൊരു ഉണർവ് വഹിക്കണമേ. യുവതലമുറയിലൂടെ വലിയൊരു കൊയ്ത്ത് കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഇക്കാരാധ കൗഡലവാര അന്തരഗത്തം ജീരം ദാരം ജേലവരത്തം ധീരവരേതം ഔഷലകത്തിര ജിക്കാരാധല കൗഡലവരവ ശന്തലപൗഡം ധീരം ധേരം ഔഡാരാധ റിക്കാലാധ കൗഡം താരം ജേരകരേത അത്തിരത് കർത്താവ്. തിരുവനന്തപുരം പട്ടണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പട്ടണത്ത് ഉണർവ് വഹിക്കണം കർത്താവ്. തിരുവനന്തപുരം പട്ടണം ഉണർവിൻ്റെ പട്ടണമായി തീരട്ടെ, ഉണർവിൻ്റെ തലസ്ഥാനമായി തീരട്ടെ. ഉണർവ് കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക്, ലോകരാജ്യങ്ങളിലേക്ക് ആളിപ്പടരുവാൻ തക്കണം. ജീസസ് യെസ് ലോർഡ്. ധീരകരഗതല ഹദര ജിഗതല കർത്താവ് ഉണർവ് ആളി കടലെടുത്ത് കർത്താവ് ആർക്കും അണയ്ക്കുവാൻ കഴിയാത്ത നിലയിൽ ആളിപ്പടരുന്ന കൃപയ്ക്കായി സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്ന ദൈവനാമകത്ത് കൊടുക്കും. പ്രാർത്ഥന കേട്ടനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പുസ്തകങ്ങളുടെ കോപ്പികൾക്കും പ്രാർത്ഥനയ്ക്കും കൗൺസിലിനുമായി ബന്ധപ്പെടുക. ഗിരിജകുമാരി RP. മൊബൈൽ 9495662058. ഇമെയിൽ girija.k2002@yahoo.co.in. വെബ്സൈറ്റ് www.girija.in.
girijakumari.com